ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിനിമാറ്റിക് കപ്പിൾ. ഞാൻ ഹെൽന, ഞാൻ അനന്ദു. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ സിസ്റ്റം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. യൂട്യൂബേഴ്സ് കാരണം ഗ്രഹണം ബാധിച്ച ഒരു കോമഡി ഷോയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അവരുടെ അഭിപ്രായത്തിൽ യൂട്യൂബേഴ്സ് എല്ലാം വില്ലന്മാരാണ്. അപ്പൊ നമുക്ക് ആദ്യം യൂട്യൂബേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. യൂട്യൂബ് എന്നത് ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആണ്. ഇതിൽ ധാരാളം ചാനൽസ് ഉണ്ട്. വളരെ നല്ല ചാനൽസ് മുതൽ ഈ കഴുകൻ കണ്ണുകളുമായി ഇരിക്കുന്ന ചാനൽസ് വരെ യൂട്യൂബിലുണ്ട്. ഉദാഹരണത്തിന്, നല്ല ടാലന്റ് ഒക്കെ ഷോക്കേസ് ചെയ്യുന്ന നല്ല ചാനൽസ് മുതൽ ഈ ഗോസിപ്സ് സംസാരിക്കുന്ന ചാനൽസ് വരെ ഉണ്ട്. അതിനുപരിയായിട്ട് സോഷ്യലി വളരെയധികം റെസ്പോൺസിബിൾ ആയിട്ടുള്ള ടോപ്പിക്സും ഇഷ്യൂസിനെയും പറ്റി സംസാരിക്കുന്ന ഒരുപിടി ചാനൽസ് കൂടിയുണ്ട്. മെയിൻ ആയിട്ട് കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള ഒരു കാര്യമുണ്ട് എങ്കിലും അതിനുപരിയായിട്ട് നമ്മളെ ഡ്രിവൺ ചെയ്യുന്ന ഫാക്ടർ റെമ്യൂണറേഷൻ ആണ്. കാരണം ഇതിനൊരു എഫേർട്ട് ഉണ്ട്. ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ കണ്ടന്റ് ക്രിയേഷനും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എഫേർട്ടും നല്ല കൂടുതലാണ്. സോ അതിന് ഒരു വരുമാനം കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് കുറെ ആൾക്കാർ ഇതിലേക്ക് തിരിയുന്നത്. അപ്പോൾ ഈ കോമഡി ഷോക്കാർ പറഞ്ഞത് അനുസരിച്ചിട്ട് ഇവരുടെ ചാനലിനെ വിമർശിച്ചുകൊണ്ട് ഉള്ള വീഡിയോസ് ചെയ്ത ഈ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ചാനൽസ് എല്ലാം അവരെ വിറ്റ് പൈസ ഉണ്ടാക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ലൈക്ക് അവരുടെ ഈ ഒരു പ്രൊമോഷൻ കൊണ്ട്, അവരുടെ ഈ ഒരു മാറ്റർ കൊണ്ട് അവർ കുറേ പൈസ ഉണ്ടാക്കി, അവർ കഞ്ഞി കുടിച്ചു എന്നാണ് പറയുന്നത്. സി, ഇങ്ങനെ റെമ്യൂണറേഷൻ കിട്ടാൻ വേണ്ടി അല്ലെ പൈസ കിട്ടാൻ വേണ്ടി വീഡിയോ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഗോസിപ്പ് ചെയ്താൽ മതി. അത് ചെയ്താലും നമുക്ക് അത്യാവശ്യം പൈസയൊക്കെ കിട്ടും. ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളതും അങ്ങനത്തെ വീഡിയോസിലാണ്. എനിവേ, ഇത്തരം സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള മാറ്റേഴ്സ് സംസാരിക്കുന്ന ചാനലുകൾക്ക് വളരെയധികം റിസ്ക് കൂടുതലാണ്. ഉദാഹരണത്തിന്, ഈ ഒരു പർട്ടിക്കുലർ കോമഡി ഷോയിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചതിന് ഒരുപാട് യൂട്യൂബേഴ്സിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ കോപ്പിറൈറ്റ് സ്ട്രൈക്സ് കിട്ടിയിട്ടും അവരുടെ ചാനൽ പൂട്ടാൻ വരെയുള്ള റിസ്ക് അവർ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഈ സൊസൈറ്റിയിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹമുണ്ട്. പല പല ചേഞ്ചസ് വന്ന് അത്യാവശ്യം ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ആളുകൾ ചിന്തിക്കാൻ വേണ്ടിയും കൂടിയാണ്. പക്ഷേ ഇതുപോലെയുള്ള കോമഡി ഷോസൊക്കെ പിന്നെയും ആ പഴയ രീതികളൊക്കെ തന്നെയാണ് നല്ലത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയാണ് ഈ ചാനൽസ് സംസാരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെറ്റീരിയലായിട്ട് കാണുന്നതും, അതിനുശേഷം കല്യാണം കഴിച്ചാൽ അവർ ഏത് പ്രൊഫഷനെന്നോ എന്ത് കരിയറെന്നോ ഇല്ല, ഭർത്താവിനെ വെച്ചുണ്ടാക്കുന്നതാണ് അവരുടെ മെയിൻ ജോലി എന്നുള്ള ഒരു പ്രാചീന ചിന്താഗതി മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഈ ഒരു സമയത്ത് മുക്ത കൊണ്ടുവന്ന് തൻ്റെ മകളെ, അതും 5 വയസ്സുള്ള മകളെ, ഇപ്പോഴേ വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിച്ച് അത്യാവശ്യം പണികളൊക്കെ എടുപ്പിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൾ അവ വീട്ടിൽ പോയിട്ട് പണിയെടുക്കേണ്ടവളാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി അവളിലേക്ക് കുത്തിക്കേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റി പറയുന്നുണ്ട് ആ ഒരു ഷോയിൽ വന്നിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇതിൽ കൂടുതൽ ഓഡിയൻസ് കുട്ടികളാണ്. ഇപ്പം ഈ മുക്തയുടെ മോള് തന്നെ ഇത് വലുതായിട്ട് കാണുന്നുണ്ട്, ഇതിലെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കുട്ടികളായത് കാണുന്നു, അവരുടെ മനസ്സിലേക്കും ഇത് എത്തിപ്പെടുന്നുണ്ട്. വീട്ടമ്മയാണ് അല്ലെങ്കിൽ ആ വീട്ടിലെ എല്ലാ ജോലികളും നോക്കി നടക്കേണ്ട ഒരു വ്യക്തിയാണ് എന്നാണ് മുക്തയുടെ നിലപാട്. അത് അവരുടെ കാഴ്ചപ്പാടാണ്, അതിൽ നമ്മൾ പറയാൻ ആരുമല്ല. അതായത് അവർ പറഞ്ഞ ഒരു കാര്യത്തിലാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ നമ്മുടെ മക്കൾ പഠിക്കുന്നതിൽ തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പൊ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അറിഞ്ഞു വളരണം. അതേപോലെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ പഠിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഈ മുക്ത പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിലാണ് പ്രശ്നം. അവള് നാളെ വേറൊരു വീട്ടിൽ ചെന്ന് കയറേണ്ടവളല്ലേ, അതുകൊണ്ട് ഞാൻ അവളെ ഇപ്പോഴേ ഇതെല്ലാം ചെയ്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത്, ആ ഒരു ഡയലോഗിലാണ് പ്രശ്നം. അപ്പൊ അവർക്കൊരു മകൻ ഉണ്ടായി കഴിഞ്ഞാൽ അവനെ ഇതൊന്നും ചെയ്യിപ്പിക്കില്ലേ, ആ ഒരു ഡയലോഗിലും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലും ആണ് തെറ്റ്. പിന്നെ ആ കൊച്ചു കൊച്ചിനെ കൊണ്ട് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്ത് അവളുടെ തലയിൽ ഇത് ഇംപ്രിന്റ് ചെയ്യുമ്പോൾ അവൾക്ക് ഇഷ്ടം വേറെ കാര്യങ്ങളിലായിരിക്കാം, അവളുടെ ടാലന്റ് വേറെ കാര്യങ്ങളിലായിരിക്കാം. മുക്തയെപ്പോലെ അല്ലായിരിക്കാം ആ കുഞ്ഞ് ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ ചെറുപ്പത്തിലെ ആ ഒരു ട്രെയിനിങ് കൊടുക്കുന്ന വഴി വേറൊരു രീതിയിലും ചിന്തിക്കാൻ ആ കുഞ്ഞ് മനസ്സ് തയ്യാറാവത്തില്ല. പിന്നെ ഇത് പലയിടങ്ങളിലും പേരൻസ് ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ്. കോമഡി ഷോയുടെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കോമഡി ഷോസ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് എന്നൊക്കെ പറയുന്നത് പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ്. അമ്മ സംഘടനയുടെയും അതുപോലെ തന്നെ കലാഭവൻ, മിമിക്സ് പരേഡ് പരിപാടികളൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് പണ്ട് തൊട്ടേ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം പ്രോഗ്രാംസിലൂടെ നമുക്ക് ഒരുപാട് മികച്ച കലാകാരന്മാരെയും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ആയിരുന്നെങ്കിലും അന്നത്തെ ഷോയിലും കുറച്ച് ബോഡി ഷേമിങ്ങും അതുപോലെ നിറത്തിന്റെ പേരിലുള്ള പരിഹസിക്കലൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊക്കെ ഒരു വലിയൊരു തമാശയുടെ ഇടയ്ക്ക് വന്നു പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അതൊരു തെറ്റല്ല എന്നല്ല പറയുന്നത്. അന്ന് അത് പക്ഷേ കുറെ കൂടി സോഷ്യലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു സമൂഹത്തിലെ കുറെ പേരെ തൃപ്തിപ്പെടുത്തുന്ന തമാശകളായിരുന്നതുകൊണ്ട് അത് വലിയ പ്രോബ്ലം ഇല്ലാതെ പോയി. പക്ഷെ ഇന്ന് നമുക്കറിയാം അതിലെന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്നുള്ളൊരു കാര്യം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പഴയ ജയറാം സിനിമകളൊക്കെ എടുത്ത് നോക്കി നമുക്കറിയാം, അതിലെ സ്ഥിരം നായക സങ്കല്പം നായിക ഒരു അഹങ്കാരിയായിരിക്കും. നായകന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുമ്പോഴായിരിക്കും അവള് നല്ലൊരു പെൺകുട്ടിയാവുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആണിന്റെ ചൂടറിഞ്ഞാൽ ആ പെണ്ണ് നന്നാവും എന്നുള്ളൊരു സങ്കല്പത്തെയാണ് അവർ വളർത്തിയെടുക്കാൻ നോക്കിയത്. അതുപോലെ തന്നെയാണ് സിനിമയിൽ നായകന്റെ കൂടെയുള്ള കൂട്ടുകാർ, കോമഡി അവതരിപ്പിക്കുന്ന താരങ്ങൾ, അവർ നായകന്റെ തല്ല് വാങ്ങാനും നാണം കെടാനും അതിനപ്പുറത്തേക്ക് അവർക്ക് വളരാനേ സാധിച്ചിട്ടില്ല. ഈവൻ അവർ ടാലന്റഡ് ആക്ടേഴ്സ് ആണെങ്കിൽ പോലും പലർക്കും മുന്നോട്ട് വരാൻ പോലും ഇത് കാരണം സാധിച്ചിട്ടില്ല. ഇത് പഴയ കാലത്ത് മാത്രമല്ല ഇപ്പോഴും തുടർന്ന് വരുന്നൊരു കാര്യമാണ്. പക്ഷെ കുറെയൊക്കെ ഇപ്പോൾ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഇന്ദ്രൻചേട്ടൻ, സലീംകുമാർ ഏട്ടൻ, അതേപോലെ സുരാജ് ഏട്ടനൊക്കെയാണ്. ഇവരെയൊക്കെ എന്നും കോമഡി താരങ്ങളായിട്ട് മാത്രം തളച്ചിടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നായകന്റെ തല്ലുകൊള്ളാനും നിറത്തിന്റെ പേരിൽ കളിയാക്കപ്പെടാനും ഒക്കെ തന്നെയാണ് ഇവർക്ക് വിധിയിട്ടായിരുന്നത്. ഇവർക്ക് ഇതിൽ നിന്ന് അന്ന് പുറത്തു കടക്കാൻ സാധിച്ചില്ല. കാരണം ഈ ഫിലിം മേഖലയിലുള്ള ആളുകളും നമ്മൾ വ്യൂവേഴ്സും എല്ലാം ഇവർക്ക് ഇതേ പറ്റുള്ളൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് സ്ഥിരമായിട്ട് അതേ കണക്കിലുള്ള റോളുകൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആൾക്കാരുടെ ചിന്താഗതിയും രീതികളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പുതിയ പുതിയ പരീക്ഷണങ്ങളും സാധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള റോളുകൾ കിട്ടാൻ തുടങ്ങിയതും അവരുടെ ടാലന്റ് പ്രൂവ് ചെയ്യാൻ സാധിച്ചതും. അതുവഴി നമ്മുടെ നാടിന് സ്വന്തമാക്കാൻ സാധിച്ചത് ഒരു ഇന്റർനാഷണൽ അവാർഡും രണ്ട് നാഷണൽ അവാർഡുമാണ്. ഇപ്പൊ ഉള്ള ഈ ഒരു സോഷ്യൽ മീഡിയ മൂവ്മെന്റ് ഒക്കെ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രതിഭകളുടെയൊക്കെ കരിയറിലെ നല്ലൊരു പങ്ക് വെറുതെ വേസ്റ്റ് ആയി പോവില്ലായിരുന്നു. ഇവിടെയാണ് സോഷ്യൽ മീഡിയയുടെ ഇമ്പോർട്ടൻസ്. സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും സംസാരിക്കാൻ ഒരു ഇടം ഉണ്ടായി. പലർക്കും അവരുടെ ബുദ്ധിമുട്ടുകളും വേദനകളും പങ്കുവെക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കുറെ ആൾക്കാർ ഗ്യാദർ ചെയ്യാനും ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും ഒക്കെ തുടങ്ങി. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോകുന്ന കുറെ ടിപ്പിക്കൽ ചിന്താഗതികളെയും കാര്യങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് വരാനായിട്ട് പലരെയും ഈ ഒരു മാറ്റം സഹായിച്ചു എന്നുള്ളതാണ്. അതുമാത്രമല്ല കുറെ കടഞ്ഞ ചിന്താഗതി ഉണ്ടായിരുന്നവരുടെ മനസ്സെന്നുള്ള തുറക്കാനും ഈ സോഷ്യൽ മീഡിയ യുഗം സഹായിച്ചിട്ടുണ്ട്. ഇൻഫാക്ട് എൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഞാൻ കുറേയൊക്കെ ആ ഒരു സാധാരണ ടിപ്പിക്കൽ ചിന്താഗതിയിലൂടെ വന്നിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ എൻ്റെ തെറ്റ് തിരുത്താനും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോമഡി ഷോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഷോയിലുള്ള ഒരാൾ പറഞ്ഞ കാര്യമുണ്ട്, തൻ്റെ കൂടെ നിൽക്കുന്ന ആളെ അയാൾ പരിഹസിച്ചത് വഴി അയാൾ കൂടുതൽ ഫേമസ് ആവാണ് ചെയ്തതെന്ന്. ഇവിടെയും നമുക്ക് ഇന്ദ്രൻ ചേട്ടനെയും അതുപോലെ തന്നെ മറ്റു കോമഡി താരങ്ങളുടെയും കാര്യം എടുക്കാം. അവർ നായകന്റെ തല്ലുകൊള്ളുകയും അതുപോലെ തന്നെ നാണം കെടുക്കുക ചെയ്തു. അവർക്കും ഫേമസ് ആവാൻ പറ്റി. ഒട്ടനവധി സിനിമയിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി. അവർക്ക് ഇതേപോലെ കോമഡി വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റി. പക്ഷെ അവിടെയാണ് ശരിക്കുള്ള തെറ്റ് സംഭവിച്ചത്. അവർ ആ ഒരു സ്പെസിഫിക് ക്യാരക്ടറിൽ ആ ഒരു റോളിൽ തളക്കപ്പെടുകയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ജസ്റ്റ് ഒരു കോമഡി താരമായിട്ട് ഇങ്ങനെ ഫേമസ് ആയി പോകുന്നതാണോ അതോ ഒരു ഇന്റർനാഷണൽ അവാർഡൊക്കെ മേടിച്ച് നടനാണെന്ന് തെളിയിച്ചുകൊണ്ട് ഫേമസ് ആവുന്നതാണോ വലുതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ കോമഡി ഷോയിൽ ഒരാൾ പറഞ്ഞ കാര്യം അവർ കളിയാക്കുന്നത് തൻ്റെ കൂടെയുള്ള കൂട്ടുകാരനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താ കുഴപ്പമെന്ന്. അപ്പോൾ ശരിയാണത്, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ കളിയാക്കുന്നു, അതിൽ വലിയ പ്രോബ്ലം ഒന്നും നമുക്ക് ഫീനിയല്ല, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ സ്കൂളിൽ പോയി അവരുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പിള്ളേരെയൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോൾ അവർക്ക് ഫീലിംഗ് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇത് ഒരുപോലെയല്ല, പലർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇനിയിപ്പം എത്രയൊക്കെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് പറഞ്ഞാലും കളിയാക്കലും പരിഹാസമൊക്കെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു ലിമിറ്റ് കഴിയുമ്പോൾ നമ്മൾ അവനോട് പറയും, എടാ വേണ്ട, മതി, നിർത്ത്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ദ്രൻചേട്ടൻ്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം അത് ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ തൻ്റെ കുടക്കമ്പി എന്നുള്ള ഇരട്ടപ്പേര് പക്ഷെ തൻ്റെ റിയൽ ലൈഫിലേക്ക് വന്നു കയറിയപ്പോൾ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ കല്യാണത്തിന് മറ്റും പോകുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ അങ്ങനെ കുടക്കമ്പി എന്നൊക്കെ വിളിക്കും. അത് അദ്ദേഹത്തിന് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറതിൻ്റെ ഒരേ ഒരു കാരണം അത് സിനിമയ്ക്ക് വേണ്ടിയാണെന്നുള്ളതാണ്. അതായത് ഒരു പരിധിക്കപ്പുറവും നമ്മളെ കളിയാക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കണമെങ്കിൽ ആ കേൾക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. സിനിമയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കോമഡി താരങ്ങൾ ഇതെല്ലാം കേൾക്കുന്നതിന് അവർക്ക് വരുമാനം കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ്, ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ കോമഡി ഷോയുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിലും അത് തന്നെയാണ് പ്രധാന കാരണം. ഈ ഒരു കോമഡി ഷോയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാനോ ഇതിൽ നിന്ന് തിരുത്താനോ ഒന്നും അവർ ഒരു തരത്തിലും വില്ലിംഗ് അല്ല, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കിയിട്ടില്ല ഇപ്പോഴും. ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള കോമഡി ഷോസും അവരുടെ ഗസ്റ്റും എല്ലാം അറിയാതെ തന്നെ തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ മാറേണ്ട ചില കാര്യങ്ങളുണ്ട്.
അപ്പം ഇതൊക്കെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണുള്ളത്. അത് നല്ല ഒരു നാളേക്കും നമ്മുടെ നാളെയുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ടും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും യൂട്യൂബേഴ്സ് ആരും തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ തുറന്നു പറയുന്നത് നിർത്തരുതെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഇത്തരം കോമഡി ഷോ ചെയ്യുന്നവർ കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റിയുള്ള കോമഡിയിലേക്ക് തിരിയുകയും ബോഡി ഷെയിമിങ്ങും അതുപോലെ ഈ കളിയാക്കലുള്ള നൃത്തമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സ് നോർമൽ വീഡിയോ ചെയ്തിട്ട് കൂടുതൽ വരുമാനം ഉണ്ടാക്കി ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.